അമർത്ത് അമർത്ത് ഞാനിപ്പോ പുറത്തു പോയി വന്നു നന്നായിട്ട് ചടച്ചേ ഗൈസ്. ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല. ഓ മൈ ഗാഡ്, ഒരു ഷോപ്പൊന്നും തുറന്നില്ല. എന്താ പറയുക, സാധാരണ ചെറിയ ചെറിയ ഷോപ്പുകൾ തുറക്കുക, അതുപോലെ ഒന്നും തുറന്നിട്ടില്ല. ഐഡിയ, നമ്മളെ ഡ്യൂഡിന്റെ കൃഷികളൊക്കെ ഇവിടെ വലുതായി വലുതായി വന്നിട്ട്. എന്റെ മോനെ, ഇതെന്താ ഞങ്ങളെ ഇത് ചീര, അതുപോലെ എന്താ വേണ്ടൊക്കെ, ഇതും ചീര, അതോ മൊത്തം ചീര. ചീര ഒന്നും ചാവല്ലോ. ഗൈസിന്റെ ഡ്യൂഡിക്ക് ഇടാനുള്ള ഡ്രസ്സ് ജസ്റ്റ് ഇമ്മച്ചി ഇവിടെ പ്രിപ്പയർ ചെയ്യാണ്. ഷോപ്പിലൊന്നും പോവില്ല, ജസ്റ്റ് ഇവിടെ തന്നെ ആക്കരമ്മ. ജസ്റ്റ് ഒരു പുതിയ വേണ്ടിട്ട്. അവള് ചെറിയ കുട്ടിയല്ലേ. നാളെ പെരുന്നാളാ ചാൻസ് ഉണ്ടോ? ചാൻസ് ഉണ്ട് നാളെ മറ്റന്നാളേക്ക് പെരുന്നാള്. പക്ഷെ നമ്മളെല്ലാ കാലം കൊല്ലത്തും വരെ അടിച്ച, കഴിഞ്ഞ കൊല്ലം ഇല്ലായിരുന്നു, അതിന്റെ അടുത്ത കൊല്ലം ഇല്ലായിരുന്നില്ല. ഇയാളെ എനിക്ക് തോന്നുന്ന അങ്ങനെയാണ്. അതെ, പക്ഷെ ഈ അടുത്ത കാലത്തൊന്നും ഒരു പരിപാടി ഇല്ലല്ലോ. സോ വീട്ടിൽ തന്നെ ഇരിക്കണ പോലെ തന്നെ. ലോക്ഡൌൺ കൂടെ ആണല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ലോക്ക്ഡൌൺ അല്ലായിരുന്നു തോന്നി, പക്ഷെ കൊറോണന്റെ സിറ്റുവേഷൻ ആണ്. വലിയ രീതിയൊന്നും പോയില്ല. എന്തായാലും ഞാൻ അടുത്ത പെരുന്നാളില്ലേ, ഞങ്ങളെ അടുത്ത പെരുന്നാളെങ്കിലും നല്ലൊരു പെരുന്നാൾ ആവണ്ട നമ്മൾ പ്രാർത്ഥന കേസ്. അത് മാത്രമേ നമ്മളെ തിയേറ്റർ ഇതാക്കണ ഇവിടെ ഉണ്ട്. ഇതുവരെ ഇരുന്ന് ഒരു സിനിമ പോലും കണ്ടില്ല. നോമ്പൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ബോറടിച്ച് നിൽക്കാണ്. നോമ്പും പെരുന്നാളൊക്കെ കേട്ടിട്ട് കിടക്കായ സംബന്ധിച്ചിട്ട് പുതിയ വീട്ടിലേക്ക് പോകുന്നത് വരെ എനിക്ക് തോന്നുന്നു ആ ബെഡ് ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് അവിടെ ബെഡ് തന്നെ കോട്ട അവിടെ ഇങ്ങനെ ഇട്ടിട്ട് കട്ടിലോ കട്ടിലും കെട്ടിയതിന് ശേഷം അതിന് മുകളിൽ ബെഡ് ഇട്ടിട്ട് അങ്ങനെ ഇവിടുന്ന് രണ്ടു മൂന്ന് പടം ജസ്റ്റ് കണ്ടു നോക്കണം. പിന്നെ അവിടെ എത്തിയിട്ട് നമുക്ക് സൗണ്ട് സിസ്റ്റം അങ്ങനത്തെ ഒരുപാട് ഒരുപാട് സംഭവമൊക്കെ ഓൾറെഡി റെഡി ആക്കുന്നുണ്ട്. യാ ഗൈസ്, പൊളിക്കും. പക്ഷെ ഇവിടെ നിന്ന് ഇത് കൊണ്ടുവച്ചിട്ട് കാണാനില്ല. എന്താ പറയുക, പ്രൊജക്ടറൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, കാരണം നോമ്പായി പോയി. കറുത്ത സമയത്ത് ഞാൻ കൊണ്ടുവന്നത് എന്നെ ഇപ്പം നോമ്പ് കഴിഞ്ഞില്ല. നാളെ മറ്റന്നാൾ നോമ്പ് കഴിയും, പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു കിട്ടുക്കായ സംഭവം. ഗൈസ് താഴെത്തിപ്പുണ്ട്. ഇവിടെ എന്തൊക്കെ വലിയ നിഗൂഢമായ എക്സ്പെരിമെന്റുകൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, ടേബിളും മേലെ കുഞ്ഞു എന്താ സംഭവം? എന്തൊക്കെ സംതിങ് വെരി വെരി ഫിഷി. പൊട്ടി തെറിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. സുഹാനിന്റെ ഫോണും കാര്യങ്ങളൊക്കെ മുകളിൽ കൊണ്ട് ഗൈസ്, എന്തൊക്കെയോ സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. സംതിങ് റിയലി ഫിഷി. ഇതാക്കണ ഇവിടെ കുറച്ച് എന്താ പറയാ, ബലൂൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്താ ഉപ്പിന്റെ ഇവിടെ ഓട്ടാക്കിട്ട് ഇലങ്ങനൊക്കെ പമ്പും കാര്യങ്ങളും. ഇതെന്താ ഞങ്ങളെ ലാബ്? കെമിസ്ട്രി ലാബാ? മെഴുകുതി കഥ എന്താ? മൊത്തത് കത്തിക്കാൻ പോകണോ? അപ്പൊ ഇതൊന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ വെള്ളം നമ്മൾ ഇതിലേക്ക് ആക്കും, ഈ ട്യൂബിൽ കൂടെ. അത് എനിക്ക് സിമ്പിൾ ആണ്, ഞാൻ കാണിച്ചുതരാം. വേണ്ട, അങ്ങനല്ല, നമ്മൾ ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കണോ? ഇതിലേക്ക് ഒഴിച്ചാൽ മതി. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യൂല, നമ്മൾ ഈ ട്യൂബ് കൂടി ആക്കണം. അതെങ്ങനെയെന്ന് പറഞ്ഞോട്. ഈ കുപ്പിന്റെ ടോപ്പ് ഉണ്ടല്ലോ, ടോപ്പാണ് ഇത്. ഈ ടോപ്പിന്റെ അവിടെ ഈ മെഴുകുതിരി കത്തിച്ചു വെക്കും. മെഴുകുതിരി എന്താ? മെഴുകുതിരി കത്തിച്ചാ വെള്ളം കയറോ? ഇല്ല, ഇത് ആക്കി ടോപ്പ് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യാം. എന്നിട്ട് എന്താ ചെയ്യുന്നേ? എന്നിട്ട് ഇതില് വെച്ചെടുത്താ മതി. വെച്ചെടുത്താ എന്താ? താനേ കേറും. അതായത് ഒരു മെഴുകുതിരി കത്തിച്ചാല് ഈ വെള്ളം ഇങ്ങോട്ട് താനേ കയറും. കയറില്ലെങ്കിൽ രണ്ട് കാല് പിടിച്ച് ഞാൻ ഇങ്ങനെ കുത്തനെ കെട്ടിടും. മനസ്സിലായില്ലേ? എന്റെ കാല് മനസ്സിലായിട്ട് മാറി നിന്നാക്ക് പണി കിട്ടും. മാറി കിടക്കണ ഡ്യൂഡി. ആദ്യം വേറൊരു സംഭവം നമ്മൾ ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത് ഓക്കെ, കുറച്ച് എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. ഇതില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാലം കെട്ടിട്ട് ഇവിടെ തൂക്കിയിട്ട് ഗൈസ് ഡ്യൂഡി. എന്നിട്ട് ഞാൻ എക്സസൈസ് ചെയ്യും, ഇടിച്ചിടിച്ച് പഞ്ച് എക്സസൈസ് നോക്കാം. എന്താണ് ഡ്യൂഡി ചെയ്യുന്നത്? ഓക്കെ, മമ്മി വീട്ടിൽ നിന്നിട്ടുണ്ട്. ഓക്കെ, ഫാൻ ഒന്ന് ചെറുതായി സ്പീഡ് കുറച്ചോളൂ. ഡ്യൂഡി കഷ്ടപ്പെടുന്നു, അതല്ലാതെ സ്പീഡ് കുറയ്ക്കാം മാമി. ഇവിടെ എല്ലാം ഇന്ന് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഓ യാ ബേബേ, കമോൺ. മെഴുകുതിരി കത്തിച്ചു. ഡ്യൂഡിയുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള കത്തിക്കലാണ് നാം ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി എന്ത് സംഭവിക്കും? ഓ മൈ ഗോഡ്, ബലൂണിന്റെ മേലെ ഇങ്ങനെ വെക്കണം. ഞാൻ പേടിച്ചില്ല. ഓക്കെ, അത് അതിന്റെ മുകളിൽ വെച്ച് ബലൂൺ ഒരു ബൗളിന്റെ മുകളിലാണ് വെച്ചത്. ഓ മൈ ഗാഡ്, ഗ്ലാസ് വെച്ചിട്ട് അതിന് മൂടണം. ഓ മൈ ഗാഡ്, ചെയ്തോ പൊട്ടിച്ചിറക്കിപ്പോ. ഇന്ന് ചെയ്യരു, അല്ലേ ടൈമില്ല, പോണോ? അമർത്ത് അമർത്ത്. ഓക്കേ, ഓ കണ്ട് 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 കൂവനുള്ള ബലൂൺ.
ഓ മൈ ഗോഡ്, ഡ്യൂഡ് ഒന്നാമത്തെ എക്സ്പെരിമെന്റ് വിജയിച്ചിരിക്കുന്നു. എന്റെ മോളെ ബലൂൺ ഒന്ന് പിടിച്ചോക്ക്, ബലൂൺ പിടിച്ച പൊക്കിയോ പൊക്കിയത്, അത്രക്കും പവറിലല്ലേ നിക്കണേ. നിങ്ങള് കുറച്ചുകൂടി പൊക്ക്, കറക്റ്റ് കാണട്ടെ, കറക്റ്റ് അല്ല, പവറിലാണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ എക്സ്പെരിമെന്റ് എന്താ? പോകൊക്കെ വരുന്നേ. അതെ, ആദ്യത്തെ എക്സ്പെരിമെന്റ് സക്സസ്, കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, ആദ്യത്തെ എക്സ്പെരിമെന്റ് ഡ്യൂട്ടി സക്സസ് ആയതുകൊണ്ട് രണ്ടാമത്തെ ചേഞ്ച് അതിന്റെ പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. ആരംഭിക്കും, എനിക്ക് കാണട്ടെ. രണ്ടാമത്തെ എക്സ്പെരിമെന്റ് ആയ ഡ്യൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വേണ്ടതാ ഒരു മെഴുകുതിരി, നമ്മളെ ഈ മൂടിമേൽ കത്തിച്ചു വെക്കണം. വേഗത്തിന് ഇലയിലേക്ക് ഇട്ട് മൂടിയിടണം, അപ്പൊ നമ്മൾ ഈ വെള്ളം ഇങ്ങനെ അതിലേക്ക് വരും. റെഡിയാണോ? ഓക്കെ, അമ്മ വിട്ടുന്നോളി. ഓക്കെ, ഞാൻ വിട്ടു നിൽക്കാണ്. റെഡി, 1 2 3, ലെറ്റ്സ് ഗോ. എന്ത് സംഭവിക്കുന്ന? വെള്ളം വരുന്നു, വെള്ളം വരുന്നേ, വെള്ളം വന്നില്ല. സക്സസ് അല്ല. ചിരി പോയി. ഓ മൈ ഗോഡ്, കെമിസ്ട്രിയിലുള്ള അടിപൊളി ഇതാക്കണം കൂട്ടി ജയിച്ചതുണ്ട്. ചെറുതായിട്ട് ചിരി പോയിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ചെയ്തോക്കെ, ആയിരിച്ച് കുട്ടികളല്ലേ. ഓക്കെ, നല്ല ടൈറ്റ് ആക്ക്. വെള്ളം വരൂലേ. പിന്നല്ല, നീ എന്താ വിചാരിച്ച എന്റെ പറ്റി? മെഴുകുതിരി വേസ്റ്റ് ആയി പോയില്ലേ, താഴോട്ടാക്കി വരും. നേരത്തെ ചെയ്ത പോലെ അല്ലല്ല, കാർബൺ ഡയോക്സൈഡ് പ്ലസ്. അതല്ല, ഇക്ക് നമ്മള് നേരത്തെ ചെയ്ത ബലൂണ് അങ്ങോട്ട് വലിച്ചുണ്ട്, അതേപോലെ ഈ വെള്ളം വലിക്കുകയാണ്. ജൂടി ഇതാക്കണം വേറെ. ഡ്യൂട്ടി പൊളിയാണ് പറമ്പ്, ഇത് താനെ കാറ്റ് പോ. ഡ്യൂട്ടി പൊളിയാണ്, ഡ്യൂടി നല്ല കുട്ടിയാണ്. ഡ്യൂടി ഭയങ്കര സംഭവാണ്, ഡ്യൂടി നല്ല കുട്ടിയാണ്. നിന്റെ മോളെ, നീ ഒരു സംഭവാണല്ലോ. ഞാൻ കുഞ്ഞെ, ഞാൻ ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുപോകാറിയോ, ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുപോകാറിയോ, എനിക്കൊരു ഹെൽപ്പ് വേണം. എന്റെ മാജിക്ക് കണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫാന്റാസ്റ്റിക്, ഫെലാസ്റ്റിക്, പ്ലാസ്റ്റിക്. പക്ഷെ നമുക്ക് ഇന്ന് ഈ ഒരു എന്താ പറയാ കട്ടില് ഇങ്ങനെ ഇടണം, എനിക്ക് തിയേറ്ററിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു കിടക്കാൻ. പെരുന്നാളിൽ എനിക്ക് ഇവിടെ ഇരുന്ന് തിയേറ്ററിൽ സിനിമ കാണാം. സോ ഇത് ഇങ്ങനെ ഇട്ടതിനു ശേഷം ഇവിടെ ഒരു ബെഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് വരണം. അതെ, ഞാൻ വരുമ്പോ അത് മൊത്തം സെറ്റ് ആയിരിക്കും. ഇങ്ങോട്ട് വെക്കുക, ഡെക്കറേറ്റ് ചെയ്യുക, ഒരു 5.5 ലക്ഷം. നമുക്ക് രണ്ടാക്കോട് ചെയ്യാം. ആ സിനിമ നമ്മളെ ഡ്യൂടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഈ കട്ടിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് അവിടെ ചാരി ഇരുന്നിട്ട് കണ്ടില്ല, ഇവിടെ നല്ല രീതിയിലുള്ള ഇതാണ് ഗൈസ്, കണ്ടില്ലേ, ഇരുന്ന് സുഖമായിട്ട് കാണാൻ കഴിയും. വാ, ഇപ്പോൾ ഇത്രയും വലിയൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ അത് വെറുതെ കടക്കണ ഗൈസ്. ബെഡ് ഇട്ട് ഗൈസ്, നമ്മളെ ബെഡ് കുറച്ച് വലുപ്പം കുറവുണ്ട്. തൽക്കാലം ഒരു വീഡിയോ ഇട്ടിട്ട് സെറ്റ് ആക്കുന്നുണ്ട്. നമുക്ക് ചാരി, നിന്റെ ഇപ്പഴ ബെഡ് കുറച്ചിട്ട് പൊങ്ങണല്ലേ, വേണ്ടേ, ഇത്ര വേണമായിരുന്നില്ല ഞങ്ങളെ ബെഡ്. ഏ ഡ്യൂടി, ഡ്യൂടി എങ്ങനെയുണ്ട്? കടന്നിട്ട് തിയേറ്ററിലല്ലേ? അതെ, തിയേറ്ററിൽ പോയാലും ഇങ്ങനെ കടന്നിട്ട് കാണാനുള്ള ചാൻസ് ഇപ്പൊ എങ്ങനെ? ഞാൻ വെറുതെ ഒരു കട്ടിൽ ഇവിടെ വെറുതെ വാങ്ങിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ കടന്നിട്ട് കാണാൻ കഴിഞ്ഞില്ല. നമുക്ക് അപ്പൊ നമുക്ക് ഇതാക്കണം, അവിടെ സ്ക്രീൻ ഉണ്ട്, ഇവിടെ കടന്നിട്ട് നമുക്ക് കുറച്ച് എന്താ പറയാ, ലോക്ക്ഡൌൺ കഴിയുന്നവരെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യല്ലേ. ഞങ്ങളെ പുതിയ
സ്ക്രീൻ ഇത്രക്ക് ചെറുത്ത് പഠിച്ചു. അത് ചെറുതായിരുന്നു, 120 ഇഞ്ചിന്റെ സ്ക്രീൻ ആട്ടോ ഗൈസ്, 120 ഇഞ്ചിന്റെ സ്ക്രീൻ ആണ്. അപ്പൊ അത് ലോക്ക്ഡൌൺ കഴിയുന്ന വരെ കുറച്ച് എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടുന്ന് ആവാം. അപ്പൊ അത്രയും കാണുന്നത് സംഭവം. ഇനി അവിടെ കുറച്ച് സംഭവം, പിന്നെ നമ്മൾക്ക് അവിടെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം. സോ നമ്മള് ലോക്ക്ഡൌൺ ആയതാണ് കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യുന്ന നമുക്ക് പ്രൊഡക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല, ഒക്കെ ലോക്കാണ്. ഷോപ്പ് ഒന്നുമില്ല, ഇന്ന് പോയി നോക്കി മൊത്തം ലോക്കാണ്. സോ ലോക്ക്ഡൌൺ കഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പെരുന്നാൾ ഈ പ്രായത്തെ പോയി നോ പെരുന്നാൾ. സോ നാളെ 5 മണിക്കാണ്. ബൈ ബൈ.